സുനന്ദ പുഷ്കർ കേസിൽ ശശി തരൂരിനെതിരെ കുറ്റം ചുമത്തുന്നതിൽ ഇന്ന് കോടതി വിധി പ്രസ്താവിക്കും। ഡൽഹി റോസവ്നി കോടതിയിലെ പ്രത്യേക സിബിഐ ജഡ്ജി ഗീതാഞ്ജലി ഗോയലാണ് വിധി പറയുന്നത്। സുനന്ദ പുഷ്കറിന്റെ ദുരൂഹമരണ കേസിൽ ഭർത്താവും എംപിയുമായ ശശി തരൂരിനെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്। ബാലഗോപാൽ വിവരങ്ങളുമായി നമ്മുടെ കൂടെ ചേരുന്നു। ബാലു, ഏത് തരത്തിലുള്ള ഒരു വിധി നമുക്ക് പ്രതീക്ഷിക്കാം? ശശി തരൂരിനെതിരായിട്ടുള്ള എന്തെങ്കിലും വിധിക്ക് സാധ്യതകളുണ്ടോ? ശിഖാസെ, ഇന്ന് ഡൽഹിയിലെ റോസവന്യൂ കോടതിയിലെ സിബിഐ പ്രത്യേക കോടതി ജഡ്ജി ഗീതാഞ്ജലി ഗോയലാണ് ഈ കേസിൽ വിധി പ്രസ്താവിക്കുന്നത്। ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണെങ്കിലും ഇന്നത്തെ ഈ കോടതിയിലെ നടപടികളും, അതായത് കോടതിയുടെ ഈ വിധി പ്രസ്താവം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല। ഈ കേസ് അന്വേഷിച്ചിരുന്ന ഡൽഹി പോലീസ് ശശി തരൂരിനെതിരെ കുലക്കുറ്റം ചുമത്തണമെന്നായിരുന്നു ആദ്യം കോടതിയിൽ വാദിച്ചിരുന്നത്. അഥവാ കുലക്കുറ്റം ചുമത്തുന്നില്ല എങ്കിൽ അദ്ദേഹത്തിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും അതുപോലെ തന്നെ ഗാർഹിക പീഡന കുറ്റവും കുറ്റങ്ങളും ചുമത്തണമെന്നാണ് ഈ പ്രോസിക്യൂഷൻ അഥവാ ഡൽഹി പോലീസ് ഈ കോടതിയിൽ വാദിച്ചിരുന്നത്। ഈ മുതിർന്ന മാധ്യമപ്രവർത്തകർ നളിനി സിംഗ്, അതുപോലെ തന്നെ ശശി തരൂരിൻ്റെ സഹായി ശ്രീവാസ്തവ എന്നിവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കുലക്കുറ്റം ചുമത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്। പക്ഷേ ഈ പ്രോസിക്യൂഷൻ പറയുന്നത് പോലുള്ള കുറ്റങ്ങളൊന്നും തന്നെ നിലനിൽക്കില്ല എന്നാണ് ശശി തരൂരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകരും മറ്റും കോടതിയിൽ വാദിച്ചിരുന്നത്। ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്ന ഈ പ്രോസിക്യൂഷന്റെ ആവശ്യത്തിന് ഈ ശശി തരൂരിന്റെ അഭിഭാഷകർ ഖണ്ഡിച്ചത് ഈ സുനന്ദ പുഷ്കറിന്റെ മകൻ ശിവമേനോൻ ഉൾപ്പെടെ, ശിവമേനോനും അതുപോലെ തന്നെ സഹോദരൻ ആശിസ് ഉൾപ്പെടെയുള്ളവർ സുനന്ദ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല എന്നായിരുന്നു ഈ കോടതിയിൽ മൊഴി നൽകിയിരുന്നത്. കാരണം അത്രയ്ക്ക് മാനസികമായി കരുത്തുള്ള ഒരു സ്ത്രീയായിരുന്നു സുനന്ദ. അതുകൊണ്ട് തന്നെ ഈ സുനന്ദയ്ക്ക് ഒരു ആത്മഹത്യാ ടെൻഡൻസി അല്ലെങ്കിൽ അത്തരത്തിലൊരു ടെൻഡൻസി ഇല്ലായിരുന്നു എന്നായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം പോലും നിലനിൽക്കില്ല എന്നാണ് ശശി തരൂരിൻ്റെ അഭിഭാഷകർ കോടതിയിൽ വാദിച്ചിരുന്നത്. ഏതായാലും വളരെ സുപ്രധാനമായ കേസിൽ, അതായത് ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഈ കേസിൽ ഇന്ന് രാവിലെ ഡൽഹിയിലെ റോസവന്യൂ കോടതിയിലെ പ്രത്യേക കോടതി ജഡ്ജി ഗീതാഞ്ജലി ഗോയൽ വിധി പ്രസ്താവിക്കുന്നതായിരുന്നു. വി ബാലഗോപാലാണ് ആ വിവരങ്ങൾ നൽകിയത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസമാണ്. കേസ് കുറ്റം ചുമത്തപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയൊക്കെ ബാധിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇത്രയും കാലം നീണ്ടുനിന്ന ഒരു വിവാദങ്ങൾക്ക് പരിസമാപ്തിയുമാകുകയും ചെയ്യും. വി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.